ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കിംഗ് കോർണർ. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്പാനിഷ് മെക്സിക്കൻ സ്നാക്ക് റെസിപ്പിയാണ് ചുറോസ്. പേര് പോലെയല്ല, നല്ല ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു സ്നാക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുട്ടൻ്റെ മെഷർമെൻറ്റാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ വെനില എസൻസ്, 1/2 കപ്പ് വെള്ളം, 1/4 കപ്പ് ബട്ടർ, ഒരു നുള്ളു ഉപ്പ്, ഒരു 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും വേണം. ആദ്യം തന്നെ മൈദ ഒരു അരിപ്പയിലൂടെ അരിച്ച് മാറ്റി വെക്കണം. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടയില്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ച് മാറ്റി വെക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളവും ഉപ്പും പഞ്ചസാരയും ബട്ടറും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ബട്ടറും പഞ്ചസാരയൊക്കെ മെൽട്ടായ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. പഞ്ചസാരയും ബട്ടറൊക്കെ ഇവിടെ മെൽട്ടായി വന്ന് വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 1/2 ടീസ്പൂൺ വെനില എസൻസ് ചേർത്ത് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഈ ഒരു ചൂടോടെ തന്നെ മൈദയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ബട്ടറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു സോഫ്റ്റ് മാവാവുന്നത് വരെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് മാവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നന്നായി ചൂടൊക്കെ പോയി ആ ഒരു റൂം ടെമ്പറേച്ചറിൽ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നോട്ടിഫിക്കേഷൻസ് ഒക്കെ പെട്ടെന്ന് ലഭിക്കാനായി കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. ഇതിപ്പോൾ നല്ല പോലെ തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ചൂട് നന്നായി പോയതിന് ശേഷം മാത്രമേ മുട്ട ചേർക്കാൻ പറ്റൂ. ചൂടോടുകൂടി മിക്സ് ചെയ്തെടുക്കരുത്. ഇനി മുട്ട ഈ മാവുമായിട്ട് നല്ല പോലെ കമ്പൈൻ ചെയ്തെടുക്കണം. എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്താൽ കുറച്ചുകൂടി ഈസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ സാധാരണ ഹാൻഡ് വിസ്കോ ഫോക്കോ യൂസ് ചെയ്തിട്ട് ചെയ്തെടുത്താൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ഹാൻഡ് വിസ്ക് യൂസ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ക്രീമി സ്റ്റിക്കി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അതായത് ഒരു തിക്ക് ക്രീം പോലെ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മാവിനെ നമുക്കൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി കൊടുക്കണം. ഓപ്പൺ സ്റ്റാർ നോസിലാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സാധാരണ സ്റ്റാർ നോസിലാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാൻ ചൂടാക്കുക. ഇത് ചൂടായി വരുന്ന സമയത്ത് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒരു മീഡിയം ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ പുറത്ത് പെട്ടെന്ന് കളർ മാറിയിട്ട് ഉള്ളിൽ കുക്കാവാതെ വരും. ഈ ഒരു ചുറോസിന് പെർഫെക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റാർ നോസിൽ യൂസ് ചെയ്യാൻ പറയുന്നത്. നോസിൽ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഈ സ്നാക്ക് ട്രൈ ചെയ്യാതിരിക്കരുത്. നമുക്ക് പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഷേപ്പ് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒരു ലോ ഫ്ലെയിമിൽ നന്നായി കളർ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ചുറോസ് ഇവിടെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചുറോസ് ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ്. അതായത് എല്ലാം ഒരേ വലുപ്പമൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിൽ അല്ലെങ്കിൽ ഫോയിലിൽ വേണമെങ്കിലും ഒരു 4-5 ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാമെന്നാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. എനിക്ക് ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നന്നായി തോന്നിയത്. പക്ഷേ അതിന് ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 സെറ്റ് ബട്ടർ പേപ്പറിൽ ചുറോസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഡയറക്റ്റ് ബട്ടർ പേപ്പറോടുകൂടി തന്നെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 3-4 മിനിറ്റ് ചൂടാകുമ്പം തന്നെ ബട്ടർ പേപ്പർ സെപ്പറേറ്റ് ആയിട്ട് വരും. അന്നേരം ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ചുറോസ് മാറ്റി കൊടുത്തിട്ട് ബട്ടർ പേപ്പർ പുറത്തേക്ക് എടുത്താൽ മതി. ഇനി ഇതും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി കളർ മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ ചുറോസും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് കുറച്ച് പഞ്ചസാര പൊടിച്ചതിൽ ഇത് കവർ ചെയ്തെടുക്കണം.
പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് ഒരു ചെറിയ പീസ് പട്ട ചേർത്തിട്ട് വേണം പൊടിക്കാൻ. എനിക്കിപ്പോൾ ആ ഒരു ഫ്ലേവർ വേണ്ടാത്തതുകൊണ്ട് ഞാൻ പട്ട ചേർത്തില്ല. നിങ്ങൾക്ക് ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചെറിയൊരു പീസ് പട്ട ചേർത്ത് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ച പഞ്ചസാരയിൽ കവർ ചെയ്തതിന് ശേഷം ചുറോസൊക്കെ ഒരു സെർവിങ് പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ട്. ചുറോസ് പൊതുവെ ചോക്ലേറ്റ് സോസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുക. എൻ്റെ കയ്യിലിപ്പോൾ റെഡിമെയ്ഡ് ചോക്ലേറ്റ് സോസ് ഉണ്ടായിരുന്നു. അതില്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ചൂടാക്കിയ ഫ്രഷ് ക്രീമിലോ തിക്ക് ക്രീമിലോ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ചോക്ലേറ്റ് ഇല്ലാതെ തന്നെ ഈ ചുറോസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് എന്നാൽ ഉള്ളിൽ ചെറിയൊരു സോഫ്റ്റ്നെസ് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ് മൈ വീഡിയോ.